خالقكم رب العلا كرما في صحب سيدنا المعشوق ذي العظم مولاي صل وسلم دائما ابدا على حبيبك خير الخلق كلهم يا ربي صل على المعشوق ذي العظم نزل النبي الذي قد خص بالكرم مولاي صل وسلم دائما ابدا على حبيبك خير الخلق كلهم وهو الذي قال مأمورا من الصمد في مرضى كل أقطاب ذنب الكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم في أزله قبله وبعده كونوا إني أنا فيكم كالبحر ملتقم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم والشمس أنتم كأنهار كواكبها والنهر يحتاجه والنجم من قلبي مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم لم تهتدي الشمس والبحار يا إخوتي إلى الكواكب والأنهار في الحكم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم فيها كما أمرت من ربنا لا فخر في هذه الأقوال ذي الحكم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم حين قرأ
وصير بعضا من أممه أقطابا وأغياثا وأفرادا سمما وفضل منهم سيدنا أبا العباس سلطان العارفين السيد أحمد الكبير الرفاعي صفا معرفة وعلما وكانت ولادته يوم الاثنين 27 من شهر رجب سنة 500 من هجرة سيد الكونين شرفا ونعما وهو السيد أحمد بن السيد علي بن السيد يحيى بن السيد ثابت بن السيد حازم بن السيد علي بن السيد حسن بن السيد مهدي بن السيد محمد بن السيد حسين بن السيد أحمد بن السيد موسى الثاني بن السيد إبراهيم بن السيد موسى الكاظم بن السيد جعفر الصادق بن السيد محمد الباقر بن السيد زين العابدين علي بن السيد الإمام حسن بن السيد الإمام علي بن أبي طالب رضي الله عنهم أجمعين وصلى الله على سيدنا محمد وآله وصحبه وأولاده أجمعين ما دامت الأرض والسماء رضي الله عن الرفاعي رضي الله عن الكبير رضي الله عن الرفاعي رضي الله عن الكبير رضي الله عن الرفاعي رضي الله عن الكبير لله الحمد في كل حالة هو الخالق الأشياء كلا بحكمته وتسليم وذكرى تحيتي على المصطفى المختار خير البرية يفيض إليهم رحمة من كماله وفضل وإحسان ولطف ومنته صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية وجعلنا شكر فضله إلهنا بآلائه من غير حد وحسرة صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية وأشهد أن الله لا رب غيره مصور كل الخلق من غير صنعته. بسم الله الرحمن الرحيم. ذكر في كتاب نور الأحمدية باختصار مذاكر الشيخ أحمد الكبير رضي الله عنه عن الشيخ العلي الهندي قال سئل شيخنا سلطان العارفين سيد أحمد الكبير رضي الله عنه عن سبب لقبه وخطابه من سلطان العارفين قال كنت يوما في العرفات على قادم التجريد فتجلى الله تعالى في قلبه ضاحكا بنور جلاله وجماله وخاطبني يا سلطان العارفين السيد احمد الكبير ويا رسول الله انت حبيبي ومعشوقي وانا مشتاق اليك وانت مشتاق بي وانا مقصودك وانت مقصودي ثم رايت رجال
رضي الله عن الكبير رضي الله عن الرفاع رضي الله عن الكبير رضي الله عن الرفاع رضي الله عن الكبير صلى عليك الله خير الأولياء يا من ينادى سيدا وأحمدا رب صل على النبي محمد منجي الخلائق من جهنم عرض كرامات الولي الأكبر في الأرض والآفاق مثل الأنجم يا رب صل على النبي محمد منجي الخلائق من جهنم في غليظ قال شيخ شيوخنا أبو الوفاء قولا صحيحا ما له من مكرم يا رب صل على النبي محمد منجي الخلائق من جهنم في غليظ سمعت الفضل يوما قال لي يوم المعاد سيستغر العصم صل على النبي محمد منجي الخلائق من جهنم في غليظ محمد صلى عليه الصمد بالسيد الكبير غير الأمم يا رب صل على النبي محمد منجي الخلائق من جهنم في غليظ الأنبياء آخذا بيد الكبير بالعلي المكرم يا رب صل على النبي محمد الخلائق من جهنم في غليظ عندكم في أمم من رجل لا فوالله منه من عائلين يا رب صل على النبي محمد دخل يوما رجل على قلوب العالم التي فات سلطان العارفين سيدي احمد الكبير رضي الله عنه وقال له شخص طعاما فقال اذا جاء وقتي اكل فقال ادخلت الدنيا وقتك يا سيدي قال بعد 7 سنين قال رابي فسالت عن سبب ذلك قال سلطان العارفين قال لنا يوما سقيل الخرج وانا اتشام ووجدت معا مخلوطا ببياض الأجين قد فضل من ماء الأجين فأردت أن أشربه فقالت لي نفسي هو الماء البارد فامتنعت نفسي من شربي وعاهدت الله تعالى أن لا آكل ولا أشرب 10 سنة فهو أخذ من قهر نفسه رضي الله عنه وكان سلطان العارفين سيدي أحمد الكبير علامة كثيرا في كل علوم خصوصا في علم الكلام والحقائق وفي علم التفاسير والأحاديث على الاتفاق وكان عادته في ابتدائه قد يحفظ ما يقرأ من الكتب وإن كانت من المقولات في مجلس تفسير الآيات ومن جاء لطلب العلم علمه بالإشارات وبعد مدة تفتت سرطان مختصرا درجة الإرشاد إلى الله العليم وله تصانيف فاخرة بالعلوم الظاهرة والحقائق الباطنة وله كلام على لسان أهل التحقيق رضي الله عنه ونفعنا به آمين رضي الله عن الرفاع رضي الله عن الكبير يا جنود المصلين أكثروا مدحا مبينا بقلوب الرائعين الله الله ربنا الله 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 حسبنا الله نحمد الله نشكر الله ذلك فضل من الله أن تنادوا يا كبير واهب الخير الكثير واسع العلم المنير وسع العلم المبينا الله الله ربنا الله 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 حسبنا الله نحمد الله نشكر الله ذلك فضل من الله
واعف عنا واصلح عنا واشف عنا وارزقنا بجميع العالمين. الله الله ربنا الله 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 حسبنا الله نحمد الله نشكر الله ذلك فضل من الله يا سلطان العارفين يا مولاي سيدي أحمد الكبير وداعي صلواتي على النبي وسلامي وهو خير الأنام بدر تمامي سلطان السالكين يا ملالي سيدي أحمد الكبير شفاعي صلواتي على النبي وسلامي وهو خير الأنام بدر تمامي سلطان العاشقين يا قياسي سيدي أحمد الكبير عناي صلواتي على النبي وسلامي وهو خير الأنام بدر تمامي سلطان المعشوقين يا فلاحي سيدي أحمد الكبير رسول الله صلى الله صلى الله عليه وسلم. معظمة فنقل السيد أحمد الكبير رضي الله عنه سيده صلى الله عليه وسلم. وروي أيضا أن هذه كانت لأحد من مشايخ الله والأولياء أين تب؟ أقبل الأرض عني وهي نائبتي وهذه نوبة الأشرار قد حضرت فانظر يديك لكي تواضع شفتي. عند ذلك أخرج رسول الله صلى الله عليه رضي الله عن الكبير رضي الله عن الرفاعي رضي الله عن الكبير رضي الله عن الرفاعي رضي الله عن الكبير. بدنا شوقا وعشقا لمن منه الإجازة للأقطاب في القدم. مولاي صل وسلم دائما. بسم الله الرحمن الرحيم. قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد. بسم الله الرحمن الرحيم. قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد. بسم الله الرحمن الرحيم. قل هو الله احد كفوا احد. بسم الله الرحمن الرحيم. الحمد لله حمدا يعطي نعمه بالحوائج وتنال بالرغائب وصل الخواتم استسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم أوصل مثل ثواب ما قرأناه من القرآن الذي
هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة منا إلى حضرة روح نبينا وشفينا ومرشدنا ومنجينا وهادنا مصطفانا محمد صلى الله عليه وسلم. اللهم ارزقنا في الدنيا زيارته مرارا وفي الآخرة شفاعته قرارا وأولدنا حوله الموت واحشرنا غدا تحت ظل لوائه المعقود. اللهم ثم إلى حضرات أزواجه الطاهرات وأمهات المؤمنين. اللهم ثم إلى أرواح البدريين واللحديين والخندقين والخيبريين والتبوكين وسائر الصحابة والقرابة كلهم أجمعين. اللهم ثم إلى أرواح سائر الأنبياء والأولياء والعلماء والشهداء والصديقين والصالحين، خصوصا من إلى حضرة قطب الرباني غوث الصمداني الشيخ محي الدين عبد القادر الجيلاني قدس الله سره العزيز. اللهم ثم إلى حضرة أحمد الكبير الرفاعي قدس الله سره العزيز. اللهم ثم إلى حضرة خواجة محي الدين البشتي الأجميري قدس الله سره العزيز. اللهم ثم إلى حضرة قطب الزمان السيد علوي المنصوري قدس الله سره العزيز. اللهم زد لهم شرفا على شرفهم وفضلا على فضلهم وكرامة على كراماتهم لديك. اللهم بحقهم وبجاههم وبكراماتهم اللهم يسر عسيرنا وسهل أمورنا وفرج همومنا واكشف كروبنا وأبد ديوننا واشف أمراضنا يا شافي الأمراض. اللهم بارك لنا في جميع أمورنا خصوصا في أمرنا هذا يا رب العالمين. اللهم بحقهم وبجاههم وبكراماتهم اللهم حسن كل مرادنا ومراد من نويناه يا محسن المرادات. اللهم اقض حاجاتنا وحاجات من أوصانا بالدعاء يا قاضي الحاجات. اللهم ادفع بلياتنا وبليات من نبيناهم يا دافع البليات. اللهم بحقهم وبجاههم وبكراماتهم اللهم بارك لنا في جميع أمورنا خصوصا في تعلمنا وتعليمنا وتجاراتنا وزروعنا وسائر معاملاتنا يا رب العالمين. اللهم بحقهم وبجاههم وبكراماتهم اللهم أنزل البركة والنعمة والسلامة والأمن في هذه الدار وفي ديارنا يا رب العالمين. اللهم ثم إلى حضرات من ماتوا منا خصوصا من نبيناهم يا رب العالمين. اللهم اجعل قبورنا وقبورهم روضة من رياض الجنة ولا تجعل قبورنا وقبورهم حفرة من حفر النيران. اللهم اجمع بيننا وبينهم في دار جناتك النعيم مع الذين أنعمت عليهم من النبيين والصديقين والشهداء والصالحين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم دمر أعداءنا وأعداء الدين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. آمين برحمتك يا വിഭാഗ ശേഖരം എന്ന പേരിൽ എല്ലാ മാസവും
നടത്തിവരുന്ന റാത്തീബിൻ്റെ 19-ാം വാർഷികവും ആണ്ട് നേർച്ചയും അതിനോടനുബന്ധിച്ചുള്ള മൗലിദ് സദസ്സിലാണ് നാം എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മജ്‌ലിസ് കബൂലാക്കട്ടെ. സ്വാലിഹായ അമലായി അല്ലാഹു നമ്മിൽ സ്വീകരിക്കുമാറാകട്ടെ. എൻ്റെ ക്ഷണം സ്വീകരിച്ചെത്തിയ പണ്ഡിതന്മാർ, സയ്യിദന്മാർ, മറ്റു സഹോദര സഹോദരിമാർ, കുടുംബ ബന്ധുക്കൾ എല്ലാവർക്കും എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുകയാണ്. ഇതിലൊരുപാട് ആളുകൾ നേർച്ചകൾ നേർന്നുകൊണ്ട് ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ഇതിൽ സാമ്പത്തികമായും ശാരീരികമായും സഹായിച്ചവരുണ്ട്. അവർക്ക് ഇൻഷാ അല്ലാഹ് ഉസ്താദ് ഇവിടെ എത്താനായിട്ടുണ്ട്. ദുആ ചെയ്യാൻ അവസാനം ദുആ ചെയ്യും ഇൻഷാ അല്ലാഹ്. അതേപോലെ ഒരുപാട് ആളുകൾ വിദേശത്ത് പല ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ട്, രോഗികളുണ്ട്. അങ്ങനെ ഒരുപാട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇൻഷാ അല്ലാഹ് അവസാനം ഒരു യാസീൻ ഓതി ദുആ ചെയ്യും. അതേപോലെ നിന്ന് മരിച്ചുപോയ പിതാവ്, മാതാവ്, സഹോദരൻ, അതേമാതിരി കുടുംബങ്ങളിലും ബന്ധുക്കളിലും അയൽവാസികളിലും ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ള എല്ലാവരുടെ കുടുംബത്തിലൊക്കെ മരിച്ചുപോയവർക്ക് വേണ്ടി ഒരു യാസീൻ ഓതി ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യാം. ഇതിൻ്റെ അവസാനം മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം റാത്തീബോടുകൂടിയാണ് ഈ പരിപാടി അവസാനിക്കുന്നത്. സാധാരണ സ്ത്രീകൾ അതിൽ പങ്കെടുക്കാറില്ല. കഴിയുന്ന പുരുഷന്മാരൊക്കെ റാത്തീബിൽ പങ്കെടുക്കാൻ വേണ്ടി അപേക്ഷിക്കുകയാണ്. അപ്പം യാസീൻ ഓതുന്നതിന് മുമ്പായി ഉസ്താദ് ഒരു നസീഹത്ത് കുറഞ്ഞ സമയത്ത് നമുക്ക് നൽകും ഇൻഷാ അല്ലാഹ്. അതേപോലെ അടുത്തായി നമ്മൾ അയൽവാസികൾ മരിച്ചുപോയ സ്ത്രീകളുണ്ട്. ജമീൽത്താത്ത എന്ന് പറയുന്ന സഹോദരി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ രോഗികളുണ്ട്, അയൽവാസികളുണ്ട്, വളരെ വിഷമത്തിലാണ്. അവർക്കൊക്കെ വേണ്ടി എല്ലാ റബ്ബിനും അറിയാം. അപ്പം അതുകൊണ്ട് എല്ലാവരും കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ള എന്നോട് ഏൽപ്പിച്ചിട്ടുള്ള എല്ലാവർക്കും ഈ മൗലിദ് സദസ്സിലും റാത്തീബിന്റെ സദസ്സിലും പ്രത്യേകമായ ദുആ ഉണ്ടായിരിക്കും ഇൻഷാ അല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് നസീഹത്തിന് വേണ്ടി ശ്രമിക്കാം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹിൽ ഫായിസീന ബില്ലാഹി അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. في حالة البعد روحي كنت أرسلها تقبل الأرض عني وهي نائبتي فهذه نوبة الأشباه قد حضرت فامدد يمينك كي تحظى بها شفتي. واعلموا يا أمة سيدنا محمد صلى الله عليه وسلم. ഏറ്റവും ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, നല്ല ഒരു സദസ്സിലാണ് നമ്മളൊക്കെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. മഹാനായ അഹ്മദ് അൽ കബീർ റിഫായി തങ്ങളുടെ മൗലിദ് സദസ്സിലാണ് നമ്മളൊക്കെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. മഹാന്റെ ഹഖ് ജാഹ് ബർക്കത്ത് കൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെയും നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഭാര്യ സന്താനങ്ങൾ, കൂട്ടുകുടുംബങ്ങൾ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ എല്ലാവരെയും അല്ലാഹു ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. അതുപോലെ തന്നെ പ്രത്യേകിച്ച് നമ്മുടെ ഇബ്രാഹിം മുസ്ലിയാർ, നമ്മുടെ വീട്ടുകാരൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ വീട്ടിൽ, അതുപോലെ തന്നെ കുടുംബത്തിൽ, സ്വത്തുക്കളിൽ, ഉപജീവന മാർഗങ്ങളൊക്കെ അല്ലാഹു, തൊഴിലിലും ഒക്കെ അല്ലാഹു ഖൈറും ബറക്കത്തും നൽകുമാറാവട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറയപ്പെട്ടതായിരിക്കുന്ന മരണപ്പെട്ടു പോയ വ്യക്തികൾ, പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ മാതാപിതാക്കളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾ, അദ്ദേഹത്തിന്റെ കൂട്ടുകുടുംബങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾ, അവരിലേക്കൊക്കെ ഇതിന്റെ പ്രതിഫലം അല്ലാഹു എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. മഹാനായ അഹ്മദുൽ കബീർ റിഫായി തങ്ങളുടെ മുരീദന്മാരുടെ കൂട്ടത്തിൽ അവരെയും നമ്മെയും ഒക്കെ അല്ലാഹു ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. ഒരല്പസമയം ഒരു ചെറിയ മഹാനായ അഹ്മദുൽ കബീർ റിഫായി തങ്ങളെ സംബന്ധിച്ച് ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്.
മഹാനായിരിക്കുന്ന അഹ്മദ് അൽ കബീർ റിഫായി തങ്ങളുടെ തരീഖത്തി എന്ന് പറഞ്ഞാൽ തന്നെ സേവനമാണ്. മൊത്തത്തിൽ തരീഖത്തി എന്ന് പറഞ്ഞാൽ തന്നെ ഖിദ്മത്താണ്, ജനങ്ങൾക്കുള്ള ഖിദ്മത്ത്, ജനങ്ങൾക്കുള്ള ഖിദ്മത്താണ്. പ്രത്യേകിച്ച് മഹാനായ അഹ്മദ് അൽ കബീർ റിഫായി തങ്ങളുടെ മഹാനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അടിമകൾ, സൃഷ്ടികളാകുന്ന ജനങ്ങൾക്കുള്ളതായ സേവനം, ജനങ്ങൾ എന്നല്ല ജീവജാലങ്ങൾക്കുള്ള സേവനമാണ് തരീഖത്തി എന്ന് പറഞ്ഞാൽ. ഒരു സാമ്പിൾ ഞാൻ പറയാം. മഹാനായ അഹ്മദ് അൽ കബീർ റിഫായി തങ്ങൾ കള്ളന്മാർക്ക് പോലും സേവനം ചെയ്യുന്നവരായിരുന്നു. ഒരിക്കൽ മഹാനായിരിക്കുന്ന അഹ്മദ് അൽ കബീർ റിഫായി തങ്ങൾ വീട്ടിലേക്ക് ഇങ്ങനെ കയറി വരിക. പത്തായപ്പുരയിലേക്ക് ഒരു കള്ളൻ കയറിയിരിക്കുന്നു. പത്തായപ്പുരയിൽ നിന്ന് കള്ളൻ ഇങ്ങനെ വാരിക്കൊണ്ടിരിക്കുകയാണ്. അഥവാ നമ്മളെ ഭാഷയിൽ പറഞ്ഞാല് തൊലി കളയാത്തതായ നെല്ലുണ്ടല്ലോ, ഇതുപോലെ അരി തൊലി കളയാതെ അതിലേക്ക് നെല്ലിന പറയും. അതുപോലെ ബാർലി, തൊലി കളയാത്ത ബാർലി ഇങ്ങനെ കള്ളൻ വാരിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടുകൊണ്ട് മഹാനായ അഹ്മദ് അൽ കബീർ റിഫായി തങ്ങൾ തന്റെ വീട്ടിലേക്ക് ഇങ്ങനെ കടന്നു വരുമ്പോ മഹാനവറുകൾ ഉടൻ തന്നെ ആ കള്ളനെ വിളിച്ചു. എന്നിട്ട് ആ കള്ളൻ ഇങ്ങനെ വിറക്കുകയാണ്. മഹാന്റെ ശിഷ്യഗണങ്ങൾ കൂടെയുണ്ട്. ഈ കള്ളൻ ഇങ്ങനെ വിറക്കുമ്പോ കള്ളനോട് പറയുന്നു, അല്ലയോ മനുഷ്യ, നീ ഇത് കൊണ്ടുപോയാൽ, നിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയാൽ ഒരുപാട് ബുദ്ധിമുട്ടേണ്ടതുണ്ട്. കാരണം ഇതിന്റെ തൊലി ഞാൻ കളഞ്ഞിട്ടില്ല, മാത്രമല്ല ഇത് പിന്നീട് നിനക്ക് പൊടിക്കേണ്ടി വരും. എന്നാൽ എന്റെ അടുത്ത പത്തായപ്പുരയിലതാ ഞാൻ പൊടിച്ചു വെച്ചതായ ഒന്നാം തരം ബാർലിയുടെ ധാന്യത്തിന്റെ പൊടിയുണ്ട്. അത് നിനക്ക് കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ അത് കൊണ്ടുപോയിക്കോ. കള്ളനോടാണ് ഈ പറയുന്നത്. സേവനമാണ് എന്റെ പ്രിയമുള്ളവരെ. ആ കള്ളനോട് പറയുകയാണ്, എന്റെ അടുത്ത പത്തായപ്പുരയിലുള്ളതായ ധാന്യത്തിന്റെ പൊടി നിനക്ക് കൊണ്ടുപോകാൻ അടുക്കൽ ചുമന്ന് കൊണ്ടുപോകാൻ വല്ല സെഞ്ചിയും ഉണ്ടോ? ആ കള്ളൻ പറഞ്ഞു, അതെ, എന്റെ കയ്യിൽ സെഞ്ചിയുണ്ട്. ഉടൻ തന്നെ ആ മനുഷ്യന്റെ സെഞ്ചിയിലേക്ക് മഹാനായ അഹ്മദ് അൽ കബീർ റിഫായി തങ്ങളെ തന്റെ പത്തായപ്പുരയിലുള്ളതായിരിക്കുന്ന ധാന്യത്തിന്റെ ആ ഒരു പൊടിയതാ നിറച്ചു കൊടുക്കുന്നു. പോരാ, മഹാനായ അഹ്മദ് അൽ കബീർ തങ്ങളെ ആ മനുഷ്യന്റെ ഒപ്പം അതാ പോവുകയാണ്. ഇവിടെ പറഞ്ഞല്ലോ പിന്നെ ഉമ്മു ഉബൈദ എന്ന് പറയുന്ന സ്ഥലമാണ് മഹാന്റെ സ്ഥലം. ബഗ്ദാദിന്റെയും ബസ്രന്റെയും ഇടയിലുള്ള സ്ഥലമാണ് ഉമ്മു ഉബൈദ എന്ന് പറയുന്ന സ്ഥലം. ആ സ്ഥലം വിട്ടുകടക്കുന്നത് വരെ മഹാൻ പിന്നാലെ പോവുകയാണ്. കാരണം ഇത് ശിഷ്യന്മാരോ മറ്റു ജനങ്ങളോ ഈ കള്ളനെ ആക്രമിക്കുമോ എന്ന് പേടിച്ചുകൊണ്ട്, കള്ളന് പ്രൊട്ടക്ഷനായിക്കൊണ്ട്, കള്ളനെ ആരും ആക്രമിക്കാതിരിക്കാൻ വേണ്ടി മഹാനായ റിഫായി ശൈഖ് റളിയല്ലാഹു തആല കള്ളന്റെ പിന്നാലെ പോവുകയാണ്. അങ്ങനെ അദ്ദേഹം ഉമ്മു ഉബൈദ എന്ന് പറയുന്ന സ്ഥലം വിട്ടു കടന്നപ്പോ കള്ളനോട് മഹാനായ റിഫായി ശൈഖ് മാപ്പ് അപേക്ഷിക്കുകയാണ്. ശരിക്കും കള്ളൻ ഇങ്ങനത്തെ മാപ്പ് വേണ്ടത്. ഇത് കള്ളനോട് മഹാനായ റിഫായി ശൈഖ് തങ്ങൾ മാപ്പ് പറയുകയാണ്. എന്താണ് പറഞ്ഞത്? അല്ലയോ മനുഷ്യ, പെട്ടെന്ന് ഞാൻ എന്റെ പത്തായപ്പുരയിലേക്ക് കടന്നു വന്നപ്പോ നീ പേടിച്ചു പോയില്ലേ? ഒരു അള്ളാഹുവിന്റെ സൃഷ്ടിയിൽപ്പെട്ട ഒരു സൃഷ്ടിയെ പേടിപ്പിക്കാൻ എനിക്ക് അള്ളാഹു അധികാരം തന്നിട്ടില്ല. ഞാൻ എന്റെ പത്തായപ്പുരയിലേക്ക് പെട്ടെന്ന് കടന്നു വന്നപ്പോൾ നിനക്ക് പേടി സംഭവിച്ചു അല്ലേ? അതിന് നീ മാപ്പാക്കണമെന്ന് മഹാനായ റിഫായി ശൈഖ് റളിയല്ലാഹു തആല ആ മനുഷ്യനോട് പറയേണ്ട താമസം. ആ മനുഷ്യനല്ല, കള്ളനായ മനുഷ്യൻ പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ട് മഹാനായിരിക്കുന്ന അഹ്മദ് അൽ കബീർ റിഫായി തങ്ങളുടെ ശിഷ്യനായി മാറുകയാണ്. കള്ളത്തരം മുഴുവനും മാറ്റിവെക്കുകയാണ്. ഇതാണ് യഥാർത്ഥ മുറബ്ബിയായ ശൈഖ് എന്ന് പറഞ്ഞാൽ. മുറബ്ബി എന്ന് പറഞ്ഞാൽ ജനങ്ങളെ ആത്മീയമായി വളർത്തുന്ന ശൈഖാണ്. ഇതാണ് ശൈഖിന്റെ ഗുണവിശേഷണങ്ങൾ. മറ്റൊരിക്കൽ മഹാനായ അഹ്മദ് അൽ കബീർ റിഫായി തങ്ങൾ പുറത്തേക്ക് ദിക്ർ ചൊല്ലാൻ വേണ്ടി ഇറങ്ങുകയാണ്. പുറത്തേക്ക് ദിക്ർ ചൊല്ലാൻ വേണ്ടി ഇറങ്ങിയിട്ട് അങ്ങനെ നടന്നു പോകുമ്പോ തന്റെ അയൽവാസിയാകുന്നതായ ഒരു മനുഷ്യന്റെതായ തൊഴുത്തിലേക്ക് ഇങ്ങനെ നോക്കിപ്പോയി. തൊഴുത്തിലേക്ക് നോക്കുമ്പോണ്ട് അയൽവാസിന്റെ തൊഴുത്തിൽ ഒരു മനുഷ്യൻ ഇങ്ങനെ അനങ്ങുകൊണ്ട് വെല്ല ഇങ്ങനെ അളകുന്നുണ്ട്. നോക്കുമ്പോ ആരാണ്? നോക്കുമ്പോ കള്ളനാണ്. ആ കള്ളനെ പിടിച്ചിട്ട് കള്ളന്റെ അടുക്കലേക്ക് ചെന്നിട്ട് കള്ളനോട് പറയുകയാണ്, അല്ലയോ മനുഷ്യ, നീ ഒരു ഫഖീറായ മനുഷ്യനാണ്. ഉസ്താദ് എത്തിയിട്ടുണ്ട് ഇൻഷാ അല്ലാഹ്.
ഞാൻ അതുവരെ ബർക്കത്തിന് വേണ്ടി പറയാൻ വേണ്ടി ഉദ്ദേശിച്ചത് ഈ ഒരു ചരിത്രം പറഞ്ഞാൽ നടത്താം. ആ മനുഷ്യൻ അത്ഭുതപ്പെട്ടുകൊണ്ട് ആ മനുഷ്യനെ നിൽക്കാൻ. അപ്പോൾ മഹാനായ റിഫായി ശൈഖ് റളിയല്ലാഹു തആല തങ്ങൾ പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് പേടിക്കുന്നത്? നിങ്ങൾ ഇവിടെ മോഷ്ടിക്കാൻ വേണ്ടി വന്നതാണ്. നിങ്ങൾ പാവപ്പെട്ട മനുഷ്യനാണ്. അതുകൊണ്ട് ഈ വീട്ടുകാരും വളരെ പാവപ്പെട്ട മനുഷ്യന്മാരാണ്. ഇവരുടെ ഈ പശുവാണെങ്കിലോ വളരെയധികം മെലിഞ്ഞൊട്ടിയ പശുവാണ്. ഇത് കിട്ടിയിട്ട് നിങ്ങൾക്ക് കാര്യമില്ല. നിങ്ങൾക്ക് നല്ല തടിച്ച കൊഴുത്ത് ഒരു പശുവിനെ ഞാൻ തരാമെന്ന് പറഞ്ഞിട്ട് മഹാനായ റിഫായി ശൈഖ് റളിയല്ലാഹു തആല തന്റെ വീട്ടിന്റെ ആലയിലേക്ക് കൊണ്ടുപോകാൻ, തൊഴുത്തിലേക്ക്. എന്നിട്ട് അവിടെ കൊണ്ടുപോയിട്ട് നല്ല തടിച്ചു കൊടുത്തതായ താൻ വളർത്തുന്നതായ ആ പശുവിനെയും അതിന്റെ ചെറിയതായ കുട്ടിയെയും മഹാനായ റിഫായി ശൈഖ് തങ്ങൾ ഈ മനുഷ്യന്റെ കയ്യിലേക്ക് അങ്ങോട്ട് അയച്ചു കൊടുക്കുക. എന്നിട്ട് ആ മനുഷ്യനോട് പോകാൻ വേണ്ടി പറയാം. ആ മനുഷ്യനോട് പോകാൻ വേണ്ടി പറയുമ്പോ ആ മനുഷ്യൻ തന്റെ വീട്ടിൽ പോയിട്ട് ഇങ്ങനെ ചിന്തിക്കാണ്. മഹാനായ അഹ്മദുൽ കബീർ റിഫായി തങ്ങൾ